പാലപ്പെട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ മെല്ലെ വന്നാൽ മതി. ഇവിടെ എത്തിയാ? അത് ശരി, ഇതിലേ വരല്ലേ? ആ എന്നാ വിട്ടോ വിട്ടോ വിട്ടോ, കാണാം. ആ ഹായ് ഹായ്, വെള്ളം കുറഞ്ഞല്ലോ. റൈഡ് വിത്ത് എസ്ക്യുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് പെരുമ്പടപ്പ് നാക്കോല.
നാക്കോല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഇന്ന് ഇവിടെ ഒരു മെക്കാനിക് ഉണ്ട്, ജിജിൻ എന്ന് പറഞ്ഞിട്ട്. അത് ഡി സ്പോട്ടിലെ മെക്കാനിക്കാണ്. പുള്ളിനൊന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാനിതിൽ പോകുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ വണ്ടിയുടെ ഈ ഭാഗത്തു നിന്നായിട്ട് ക്രാങ്കിൻ്റെ സൈഡിൽ നിന്നായിട്ട് ഒരു ടിക് ടിക് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ വന്നപ്പോൾ ഇന്ന് കാലത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ 1 മണിക്കൂറായി പോന്നിട്ട് 22 കിലോമീറ്റർ 22.5 കിലോമീറ്റർ. ആളെത്തിയുണ്ട് ജിജിൻ. ഇതാണ് നമ്മളെ മെക്കാനിക്. എനിക്ക് ആളെ വഴിയുന്നുണ്ടപ്പോൾ എൻ്റെ മുന്നിൽ കയറി എന്തോ സംസാരം ഇങ്ങനെ റൈഡ് ചെയ്യുമ്പോൾ സംസാരിക്കാറുണ്ടായി പലരും. ചിലപ്പോൾ വഴിയിൽ എവിടെയെങ്കിലും കണ്ട് മുൻപ് പരിചയമുള്ളവരാവും. പിന്നെ ഹെൽമെറ്റും മാസ്ക് കൂടി കണ്ട് പെട്ടെന്ന് മനസ്സിലായില്ല. അവിടുന്ന് വേറെ എവിടെ പോയി പെങ്ങൾ എടുക്കാം. അത് ശരിയാ. അപ്പോൾ അതാ ജിജിൻ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ബാക്ക് വീൽ അഴിച്ചിട്ട് ചെക്ക് ചെയ്യണം. ബോളല്ലേ കംപ്ലൈൻറ്റ് പറഞ്ഞേ? ആ ബോൾസിനാണ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ. അവിടെ ആ തേയ്മാനം വന്നുള്ളൂ അല്ലേ? ബോളിന് കംപ്ലൈൻറ്റ് വരുന്ന അതിന് തേയ്മാനം വന്നിട്ടുണ്ടോ? അങ്ങനെ കിടന്നിട്ട് അപ്പൊ ബോളിന്റെ ആ റൊട്ടേറ്റിംഗ് കറക്റ്റ് ആവൂല. അതെ ശരിയാ. ജിജിന് എങ്ങനെ സൈക്ലിങ്ങിൽ താല്പര്യമുള്ള ആളാ? പോവാറൊന്നുമില്ല എവിടെ? അങ്ങോട്ട് ചവിട്ടുന്നല്ലാതെ. വീട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഇവിടുന്ന്? 5 കിലോമീറ്റർ ഉള്ളോ? ശരിക്കും നല്ലൊരു വ്യായാമം കൂടിയാവും ചവിട്ടിട്ട് ഇവിടെ. നല്ലത്. ഇപ്പോഴത്തെ പെട്രോളിന്റെ വില വെച്ച് നോക്കുമ്പോ ഒന്നും കാര്യമായിട്ടൊന്നുമില്ലല്ലോ. ഒരു നിങ്ങളെ ബോഡി ശരിക്കും ഒരു സൈക്ലിംഗ് ഒരു ആളെ ചെയ്യണ ഒരാളെ ബോഡിയാണ് കാണുമ്പോ. എന്താണ് അവസ്ഥ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ബോൾസ് ചേഞ്ച് ചെയ്ത് 2 സൈഡും പിന്നെ ഉള്ളിലെ ആക്സിൽ മാറി. കോൺനെറ്റ് മാത്രം മാറ്റിയാണ്. അവിടെ അതിനാണ് തേയ്മാനം വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അതിനെന്താ പറയുക? കോൺനെറ്റ്. ഹബിൻ്റെ കോൺനെറ്റ്. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്ത് വണ്ടിയുടെ ബാക്ക് വീൽ അഴിച്ച് അതിൻ്റെ ഹബിൻ്റെ ആക്സിലിൻ്റെ കോർണറ്റ് മാറ്റി ബോൾസ് മാറ്റി ഫ്രണ്ട് വീൽ അഴിച്ച് അതിൽ കുറച്ച് ഗ്രീസ് ഇട്ട് പെഡലിൻ്റെ അവിടെ ഗ്രീസ് ഇട്ട് വണ്ടി മൊത്തത്തിലൊരു സ്മൂത്ത് ആയിട്ടുണ്ട്. ഒരു കംഫർട്ടബിൾ ആയിട്ടുണ്ട് ചവിട്ടുമ്പോഴൊക്കെ. ഞാൻ ചവിട്ടി നോക്കിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട് വിവരം. അപ്പോൾ ഒന്ന് നോക്കട്ടെ കാര്യങ്ങൾ. അപ്പോൾ ജിജിക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാല്ലേ? സുഖയാത്ര നേരെയാണ്. അപ്പൊ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ ബി സ്പോട്ടിന്റെ വർക്ക്ഷോപ്പാണത്. ബി സ്പോട്ട് ഇതാ ഈ ഭാഗത്ത് തന്നെയാണ് കട. അവിടെ പുത്തമ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ പൊന്നാനി റോട്ടിൽ റൈറ്റ് സൈഡിൽ കാണാം ബി സ്പോട്ടിന്റെ സൈക്കിൾ ഷോപ്പ്. അപ്പോൾ അവരെ ഒരു വർക്ക്ഷോപ്പിലെ ജീവനക്കാരൻ എന്ന് പറഞ്ഞാൽ ജീവനക്കാരനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതിലെ ഈ വഴിക്ക് പോകുമ്പോഴാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് നല്ല വണ്ടി ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ജിജി നല്ല അടിപൊളിയായി ചെക്ക് ചെയ്ത് തരും. ഗിയറിന്റെ വണ്ടി പ്രത്യേകിച്ച്. അതിന്റെ എത്ര വർഷത്തെ പരിചയം ഉണ്ട്? ഇപ്പോൾ 10 വർഷത്തെ പരിചയം ഗിയറിന്റെ മേഖല. ടോട്ടലി ഒരു 35 മേലുണ്ട് അല്ലേ? 30 ഉണ്ട്.
അപ്പോൾ ശരി കാണാം കേട്ടോ. ഓക്കെ, താങ്ക് യു. ഹായ്, എവിടെ പോണ്? പോയി വരെ എവിടെ പോയി? പൊന്നാനി പോയി. വെരി ഗുഡ്. അപ്പോൾ എത്ര കിലോമീറ്റർ ആയി? 10 അപ്പൊ ഇവിടെ വീട്? അതെ. എന്ത് എന്തുണ്ടോന്ന്? ആ ഉണ്ട്. റൈഡ് വിത്ത് എസ്ക്യൂ. ഇവിടെ നിർത്ത്, ഒന്ന് പരിചയപ്പെടാ. വാ, പേര് പറ. ഫായിസ്. ഇവിടെ തന്നെ? ആ ഓക്കെ. മോൻ്റെ പേര് പറ. വിശാല. മിഷാൽ. ഓക്കെ, പറയട്ടെ വേഗം, ബാറ്ററി ഇപ്പൊ തീരും. ഷാനില്. ആ, മോൻ്റെ പേരെന്താ? ഡെയിലി പോവോ റൈഡ്? സൺഡേ മാത്രം? ഇങ്ങോട്ട് സൺഡേ മാത്രം പോവുള്ളൂ? എത്രയാണ് ഏറ്റവും കൂടുതൽ ലോങ്ങസ്റ്റ് റൈഡ്? ഏതാ ലോങ്ങസ്റ്റ് റൈഡ് നിങ്ങളെ മനസ്സിലുണ്ടാവുമല്ലോ പോയത്? പൊന്നാനി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടുത്താണ്, 10 കിലോമീറ്റർ അല്ലേ? അതൊക്കെ കുട്ടികൾ ചവിട്ടിപ്പോ തുടങ്ങണുള്ളോ? അതെ. ഗീർ വണ്ടി ഏതാ ഇതിൽ? ഇത് ഗീറാണല്ലോ. ഇതും ഗീറാ, അതും ഗീറല്ലേ? അപ്പൊ അത് മാത്രം രണ്ടൊക്കെ ഗീർ തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പൊ വണ്ടിയൊക്കെ അടിപൊളി വണ്ടിയാണ്.